നമ്മളിന്ന് പോകാൻ പോകുന്നത് സാക്കീർ ലേക്ക് എന്ന് പറഞ്ഞിട്ട് അലൈനിലുള്ള ഒരു പ്ലേസിലോട്ടാണ്. ഈ കാണുന്നതാണ് സാക്കീർ ലേക്ക് ഗൂഗിൾ മാപ്സിൽ. അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അബുദാബിയിൽ നിന്നാണ്. അപ്പം അബുദാബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ നോക്കിയപ്പം ഏകദേശം ഒരു 148 കിലോമീറ്റർ ഉണ്ട്. ഒരു 1.5 മണിക്കൂർ ഡ്രൈവാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ പോകുന്ന രാത്രി ആയതുകൊണ്ട് ഏകദേശം ട്രാഫിക് ഒന്നും ഉണ്ടാവില്ല. അപ്പം 160 കിലോമീറ്റർ പെർ അവറാണ് അവിടുത്തെ സ്പീഡ് ലിമിറ്റ്. നമുക്ക് നേരെ സുഖമായിട്ട് പോയിട്ട് വരാം എന്നാണ് നാം ഉദ്ദേശിക്കുന്നത്. ഇതാണ് അതിൻ്റെ ക്ലോസ് അപ്പ് വ്യൂ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൈപ്പിടിക്കുന്നുണ്ട്. അടുത്ത് പുറത്ത് ഷോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല. ഞങ്ങളിവിടുന്ന് രാത്രി പോയിട്ട് അവിടെ ചെന്ന് സൺറൈസൊക്കെ കണ്ട് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ച് തിരിച്ചു വരാമെന്നുള്ള പ്ലാനാണ്. പിന്നെ ഇതിനൊരു ചുറ്റും നോക്കുകയാണെങ്കിൽ ഇതിന് ചുറ്റും ഡെസേർട്ട് പോലത്തെ ഏരിയ ആണ്. അപ്പം ഇതാണ് സാറ്റലൈറ്റ് വ്യൂ. അപ്പം ഈ ഏരിയയിലൊക്കെ ഒന്ന് കറങ്ങി അവിടെ എന്താണ് സംഭവങ്ങളെന്ന് നോക്കിയിട്ടൊക്കെ തിരിച്ചു വരാം. അപ്പം ഇതൊരു മാൻമെയ്ഡ് ലേക്കാന്ന് പറയുന്നത്. അപ്പം ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സാക്കീർ ലേക്കിലേക്കാണ് പോണത്. അലൈനിലാണ്. ഇവിടെ നിന്ന് ഇപ്പം ഞങ്ങൾ അബുദാബിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം ഏകദേശം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പം ഒരു 150 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 മണിക്കൂർ എടുക്കും ഇവിടെ നിന്ന് പോകാനായിട്ട്. പിന്നെ ഇവിടുത്തെ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ നോക്കിയിട്ട് ഇവിടെ ഒരു വണ്ടിയിൽ നമുക്ക് 3 പേർക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ഏകദേശം ഒരു 10-16 പേരായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയൊക്കെ നമ്മുടെ ടീമിൻ്റെയാണ്. ഏകദേശം ഒരു 5-6 വണ്ടിയുണ്ട്. ഇനി ബാക്കി ഓൺ ദ വേയിലും അവിടെ എത്തിയിട്ടൊക്കെ കാഴ്ചകളാണ്. ഏകദേശം സമയം വെളുപ്പിനൊരു 3:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നിട്ട് സൺറൈസൊക്കെ കണ്ട് ഒക്കെ അവിടെ നിന്ന് എല്ലാവരും കൂടെ ഫുഡ് കഴിച്ച് തിരിച്ചു വരാനാണ് ഇന്നത്തെ പ്ലാൻ. നമ്മളിപ്പോൾ അലൈൻ റൂട്ടിൽ കയറി. ഈ സമയമായതുകൊണ്ട് റോഡിലൊന്നും വേറെ വണ്ടികളൊന്നുമില്ല. അതുകൊണ്ട് സുഖമായിട്ട് ക്രൂസ് ഇട്ട് പോവാം. പിന്നെ ഇവിടുത്തെ സ്പീഡ് ഒരു 160 കിലോമീറ്റർ പെർ അവറാണ്. ഇപ്പം ബോർഡ് കഴിഞ്ഞപ്പം 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടൊരു പെട്രോൾ പമ്പ് ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. പിന്നെ അവിടെ കയറി പെട്രോളൊക്കെ അടിച്ച് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് പോവാം. ഇപ്പം അങ്ങനെ അഡ്നോക്കിലേക്ക് തിരിയാൻ പോകണം. പമ്പായി വണ്ടി നേരെ ആയിട്ട് ഇവിടെ കയറ്റിയിട്ടുണ്ട്. പെട്രോളൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി ഇവിടുത്തെ കയറി ജസ്റ്റ് ഒന്ന് സ്നാക്കൊക്കെ ഒന്ന് മേടിച്ചിട്ട് എല്ലാവരും കൂടെ ഒന്ന് റിലാക്സ് ആയിട്ട് പോകാൻ വിചാരിച്ചു. ഇനിയൊരു 1 hour ഡ്രൈവും കൂടെ ഉണ്ട് നമുക്ക് ഇവിടുന്ന്. ഇത് തന്നെയാണോ അതോ അപ്പുറത്തെയാണോ എടുക്കേണ്ടത്? ഇതിൽ കൂടെ അങ്ങോട്ട് പോവാല്ലേ? ഓക്കെ, ആ ഇത് തന്നെ. കുറച്ച് പേര് ഈ പമ്പിലെ കയറിയെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ പമ്പിലും ഒന്ന് നിർത്തുന്നുണ്ട്. എല്ലാ പമ്പിലും കയറി അത് തന്നെ. എല്ലാ പമ്പിലും കയറി പറയെടുക്കാൻ അരച്ചിട്ടുണ്ട് അവന്മാർക്ക്. ആ അതേ എടുക്കണം. ഇവിടെ തന്നെ പാർക്ക് ചെയ്തു. സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിച്ചും കയറ്റി സെൽഫി എടുക്കുന്ന സീനാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. എന്താടാ
നമ്മൾ ലേക്കിന് അടുത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ചേകാലായപ്പോൾ ഞങ്ങൾ ഇവിടെ സാക്കിർ ലേക്കിൻ്റെ അവിടെ എത്തി. ഇവിടെ എല്ലാം വണ്ടി സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ട്. ഇപ്പോഴും ഇരുട്ടാണ്, ഒരു 1 hour കൂടെ എടുക്കും ഇനി സൺറൈസ് എടുക്കാനായിട്ട്. എവിടേക്കാണീ പോണെ? ആരാണാ പറഞ്ഞത്? ഗിറ്റാർ എടുത്തില്ലേ? ലേക്ക് എവിടെ നിന്ന് മനസ്സിലാവുള്ളൂ ഈ ഇരുട്ടത്ത്? അത് തന്നെ ഗൂഗിൾ മാപ്സ് നോക്കി ഇങ്ങനെ നടന്നോണ്ടിരിക്കുക. ഏകദേശം എത്ര ആയിട്ടും തോന്നുന്നുണ്ട്. പാമ്പുടി കേൾക്കാൻ നല്ല സമയമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ ഇറങ്ങുന്നില്ല, ഞാനും പരമ്പരാതെ വിളിച്ചിട്ടില്ല. തടാകത്തില് വെള്ളമില്ല പറഞ്ഞ പോലെ ജബൽ ഹഫീത്താണ് ആ കാണുന്നത്. പക്ഷികളൊക്കെ എത്തുന്നുണ്ട്, നല്ല സൗണ്ട് കേക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു മാതിരി കുട്ടികളാണ് നിൽക്കുന്നത്. നോക്കിയാണ് അതിനെ പണിയിട്ടു. അടിപൊളി വ്യൂ ആട്ടോ. എല്ലാവരും ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ നല്ല നൈറ്റ് മോഡിലിട്ട് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ കാലത്തിനെ തോന്നുമെങ്കിലും അല്ല, ഒരു ഫോട്ടോ എടുക്കുക. കുറേ നേരമായി തുടങ്ങിയിട്ട് പിന്നെ സൺറൈസ് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യാമറയൊക്കെ മൊബൈലൊക്കെ ഹൈപ്പർ ലാപ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സൺറൈസ് ആയിട്ടില്ല. വെളിച്ചം വന്നു തുടങ്ങി. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുമ്പോൾ അതിൻ്റെ ആ റിഫ്ലക്ഷൻ ആ വെള്ളത്തിൽ കൊണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ ഈ സമയത്ത്. പിന്നെ ഇവിടെ ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞാൽ പക്ക ഓഫ് റോഡാണ്. ഫോർ വീൽ ഡ്രൈവ് ഇല്ലാണ്ട് ഇങ്ങോട്ട് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഈ ഏരിയയിലേക്ക്. ആ റോഡിൻ്റെ സൈഡിലൊക്കെ നിർത്തിയിട്ട് ഇങ്ങോട്ട് നടന്നു വരാം. പക്ഷേ ഈ ഭാഗത്ത് ഓടിക്കണമെങ്കിൽ 4x4 തന്നെ വേണം. സൂര്യൻ ഉദിച്ചു, ഇപ്പോൾ ചെറിയ വെയിലൊക്കെ ആയി. നല്ല തണുപ്പായിരുന്നു, ഇപ്പം ആ വെയിൽ കൊണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം. ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ എടുത്തിട്ട് നമ്മുടെ പിള്ളേരുതേ വരുന്നുണ്ട്. ഇനി എന്താണാവും പരിപാടി? ഫുഡില്ലേ? ചായ ആണോ? എന്നാ പിന്നെ നമുക്ക് ചായ തുടങ്ങല്ലേ. ചായ പറഞ്ഞു, ചായ പറഞ്ഞു പോയി. എല്ലാരും കുടിച്ച് ഓവർ ആക്കുക പ്ലീസ്. ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ട്. അയ്യോ ഗ്ലാസ് ചായന്റെ വണ്ടിയില്ല. കാരത്തിനൊന്നും ഓരോരുത്തരുമാരും ഇവിടെ ഓഫ് റോഡ് ഡ്യൂൺസിലൊക്കെ കയറ്റി പടക്കുന്നുണ്ട് വണ്ടി. അഹങ്കാരം. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് നടന്നു നോക്കാം. അവിടെ എന്തോ ഒരു ഡ്യൂൺസ് ഒക്കെ കാണുന്നുണ്ട്.
നമ്മുടെ പിള്ളേർ കുറച്ച് നേരം അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ നടന്നു നോക്കാം കുറച്ച്. ഇവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല ഇങ്ങനെ കാണാനായിട്ട്. ഇവിടെ മറ്റേ ആ ലേക്കായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ച അത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വെള്ളമുള്ള സമയത്ത് ഒന്നും ഇവിടെ വന്ന് നോക്കണം. ഇവിടെ മറ്റേ 4x4 വണ്ടിയൊക്കെ വെച്ച് ഓടിച്ച് കളിച്ചതിൻ്റെ പാടൊക്കെ കാണുന്നുണ്ട്. ഇതൊരു അടിപൊളി സ്ഥലമായിട്ടുണ്ട് കേട്ടോ. ലുക്ക് ഉണ്ട്. അവിടെ ഇരിക്കാൻ എന്തൊരു സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക്. അല്ല, കുന്നിനെ അവിടെ പോയിട്ട് വല്ല കിട്ടിയാ. നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയ നല്ല രസമുണ്ട്. എവിടെ? ആ, ഇവിടെ നടക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇവന്മാരെങ്ങനെ ഈ വണ്ടിയൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചാവോ? കാലൊക്കെ താഴ്ന്നു പോണു. എന്തായാലും അവിടെ ഇരിക്കാനൊക്കെ ഒരു സ്ഥലം പോലെ കാണുന്നുണ്ട്. എന്തായാലും ഒന്ന് അവിടെ നേരെ പോയി നോക്കാം. ഇത് വമ്പം കുന്നാണ്, കയറാൻ പറ്റും തോന്നുന്നില്ല. കാല് പൂട്ട് പോണ്. അയ്യോ, ഇല്ല കയറാൻ പറ്റണില്ല. കാല് മുഴുവൻ കൊണ്ടുപോയി. കണ്ടിട്ട് നല്ല രസം തോന്നുന്നുണ്ട്. പക്ഷേ ഇത്ര നടക്കാനുണ്ടല്ലേ. നല്ല വിശപ്പ്. ഫുഡ് കഴിക്കാൻ പോയിട്ട് പറ്റിയ. പക്ഷെ അതിനനുസരിച്ചുള്ള വണ്ടി വേണം, അല്ലെങ്കിൽ കൊണ്ടുപോകും. എളുപ്പഴി നോക്കിയാ കടക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഇനി ഈ വഴി കൂടെ അങ്ങനെ നോക്കണം. ഈ വഴി പോണം, തിരിച്ചിനി ഫുള്ള് നടക്കണം. വേണ്ട, ഞാനില്ല. ഒന്ന് ചുറ്റി വളഞ്ഞ് നടന്നാ പോരെ. ആ വെളുപ്പിന് ആ ഇരുട്ടത്ത് ആ ഫ്ലാഷ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കൂടെ വന്ന വഴിയാണ് ഇത് കാണുന്നത്. തിരിച്ച് നടക്കണം. കാലിൽ നടന്നപ്പോ ഇത്രയും ദൂരം തോന്നില്ല. അവസാനം നടന്നെത്തി. സൗണ്ടിനൊക്കെ ഒരു ഇതുപോലെ കാലിൽ തന്നെ വന്നിട്ട് ഭയങ്കര തണുപ്പും കാറ്റൊക്കെ ആയിരുന്നു. നമ്മൾ വണ്ടികളൊക്കെ കൂടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിള്ളേർ ഇവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളി. ഓക്കെ, എല്ലാരും കൂടെ ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോയിട്ട് ബാക്കിയുള്ള ഫുഡ് തീർക്കാം. ഉണ്ടാക്കണോ? എട്ടര മണിയായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ ഇവിടെ നിന്ന് തിരിച്ച് അബുദാബിക്ക് പോകാൻ പോവാം. അപ്പം ഇനി പോണ വഴിയിൽ കുറച്ചൊക്കെ കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.